എന്നാ ഇനി പറയാതിരിക്കാൻ വയ്യ കുഞ്ഞെ. എന്ത് വൈദ്, അമ്മക്ക് എന്താ പറയാതിരിക്കാൻ വയ്യാത്ത കാര്യം? അമ്മ പറ, ഞാൻ കേൾക്കാം. ഓ, അപ്പൊ അമ്മ പറയാത്തന്നെ കുറ്റം അല്ലേ? പ്രിയ, നിന്റെയും മനുവിന്റെയും കല്യാണം കഴിഞ്ഞിട്ട് താണ്ട് 2 മാസമായി. ഇന്ന് 2 മാസം കുഞ്ഞെ, നീ ഇതുവരെയും കുലിഞ്ഞൊരു കുപ്പ പോലും വീട്ടിലെടുത്തിട്ടുണ്ടോ? ഏ, ഉണ്ടോ മോളെ? അമ്മക്ക് എന്തെങ്കിലും ഒരു സഹായം നിനക്ക് വന്ന് ചെയ്തെന്നാൽ എന്താ കുഞ്ഞെ? ഏ, അതെന്തായാലും കൊള്ളാം അമ്മേ. ഞാൻ എന്ത് ജോലിയിൽ അമ്മയെ സഹായിക്കാൻ വന്നാലും അമ്മ തന്നെയല്ലേ അമ്മേനോട് പറഞ്ഞിട്ടുള്ളത്, പ്രിയമോളെ നീ അവിടെ പോയിരുന്നു, അമ്മയെ ഒരു ജോലിയിൽ സഹായിക്കേണ്ടത്. ഇപ്പൊ കുറ്റം മൊത്തം എന്റെ തലയിലായല്ലേ. ശരി, പ്രിയമോളുടെ പരാതി അമ്മ ഇന്ന് മുതൽ മാറ്റിത്തരാം. ആദ്യം ഒരു കാര്യം ചെയ്യ്, പ്രിയമോള് പോയി നല്ലൊരു ചായ ഇട്ടോണ്ട് വാ. മോളല്ലേ പറഞ്ഞ കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യ ദിവസം അമ്മയെ ഞാൻ ആദ്യം കുളിച്ചെന്റെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും അനിയനും ഒക്കെ ചായ കൊടുക്കുമെന്ന്. ശരി, ആയിക്കോട്ടെ, അമ്മയ്ക്ക് പോയി, നല്ലൊരു ചായ ഇട്ടുണ്ടോ നോക്കട്ടെ. ശരി, ഞാനെന്തായാലും വെളിയിൽ കാണും, അങ്ങോട്ട് വന്നാ മതി ചായയും കൊണ്ട്. സ്വർണത്തിന് അത് വില കൂടി. ചായ ഇട്ടാ പ്രിയെ. എന്താ എന്താ എന്ത് പണിത്? എന്ത് പണി ഇട്ടോണ്ട് വന്നത്? എനിക്ക് ബിപി ഉള്ള കാര്യം നിനക്ക് അറിയോ? ഉപ്പിട്ട പുഴുത്ത ചായ എന്റെ ഭഗവാനെ എന്നെ കൊല്ലാനാണ് കൂടി നീ ഉണ്ടായത്. എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? ഞാൻ അമ്മ കൊല്ലാൻ നോക്കൂ. സത്യം പറയല്ലോ അമ്മ, പഞ്ചസാര എന്നും പറഞ്ഞ് ഞാൻ ഉപ്പെടുത്തിട്ടത് അല്ലാതെ മനഃപൂർവ്വമൊന്നും അല്ല അമ്മ. സത്യമായിട്ട് എനിക്ക് ചായ ഇടാൻ അറിയത്തില്ല അമ്മ. അവളെ കെട്ടിക്കൊണ്ട് വന്ന അവൻ എന്താ എന്തിനു വിളിക്കുന്ന? ചുമ്മാ അല്ലടാ ഞാൻ പോയി വിളിച്ചത്, നിന്റെ ഭാര്യ ഉപ്പിട്ട ചായ കൊണ്ടു നിന്നെ കൊല്ലാൻ നോക്കി. എന്ത് പറഞ്ഞത്, ചായ പോലും ഇവിടെ അറിയത്താണ് നീ കെട്ടിക്കൊണ്ടു വന്നത്? ഞാനൊന്നുമല്ല, ഞാൻ അവളെ ഇവിടെ കെട്ടിക്കൊണ്ടു വന്നത്. അമ്മക്ക് എന്താ അമ്മേ അവളെ അടുക്കള പണിയിലിരുന്ന് പഠിപ്പിച്ച? അമ്മ ഈ ഭൂമിയിലേക്ക് വരുമ്പോ എല്ലാരും അടുക്കള പണി എന്നും പഠിച്ചോണ്ടല്ല വരുന്നത്. സമാധാനമില്ല എനിക്ക്. മനു നിർത്ത, നീ നിന്റെ സംസാരം നീ നിർത്ത്. നീ അമ്മയെ പറ്റി എന്താടാ മനസ്സിലാക്കിയത്? എടാ, എനിക്കറിയായിരുന്നു പ്രിയക്ക് അടുക്കള പണിയും ജോലികളും ഒന്നും അറിയത്തില്ലെന്ന്. എനിക്ക് ആദ്യ ദിവസം തന്നെ മനസ്സിലായതാ മനു. അമ്മയ്ക്ക് അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ചായ ഇടാൻ അവളടുത്ത് പറഞ്ഞത്? എടാ, ചായ ഇടാൻ പറഞ്ഞത് അവളെ ഞാൻ എന്റെ സ്വന്തം മോളെപ്പോലാടാ കാണുന്ന പ്രിയെ. അവക്ക് എന്തെങ്കിലും ഒരു ജോലി പഠിക്കട്ടെ. എനിക്കറിയാം പ്രിയക്ക് ഒരു ജോലി അറിയത്തില്ലെന്ന്, എനിക്ക് വൃത്തിയായിട്ട് അറിയാം. പിന്നെ അമ്മ വിചാരിച്ചെന്താ, അവൾ എന്തെങ്കിലും ചെയ്ത് പഠിച്ചാലേ പഠിക്കത്തുള്ളൂ, മനസ്സിലായോ? അതുകൊണ്ട് പഠിക്കട്ടെന്ന് വെച്ചോണ്ടാ അമ്മ ചെയ്യിപ്പിച്ചത്. അല്ലാതെ അവള് ഞാനൊന്നും പറയുന്നില്ല മനു. അമ്മ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം ഞാൻ അതുപോലെ തന്നെ അന്നത്തെ ദിവസം ചെയ്തല്ലോ അമ്മ. പിന്നെ എന്തിനാ എന്നെ കുറ്റം പറയുന്നത്? എന്റെ മൊബൈലിൽ നിന്റെ അമ്മയോട് വിളിച്ചു പറഞ്ഞ കാര്യം ഞാൻ അപ്രത്യക്ഷമായിട്ടാ കേട്ടത്. പക്ഷേ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. നീ, ഞാൻ ഈ 2 മാസം വരെ നിന്നോടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കുഞ്ഞെ. എന്താണ് പ്രിയെ, എന്താണ് നിന്റെ അമ്മയോട് പറഞ്ഞത്? ഏ, അയ്യോ മനുവേട്ടാ, അന്ന് അമ്മ എന്നെ വിളിച്ചു. ശരിയാണ്, എന്റെ ഫോണിൽ ബാലൻസ് തീർന്നപ്പോ ഞാൻ അമ്മയുടെ ഫോൺ മേടിച്ചോണ്ട് പോയി അമ്മയെ വിളിച്ചു. അങ്ങനെ അമ്മ എന്നോട് ചോദിച്ചു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാൻ. സത്യം പറഞ്ഞ ആദ്യമായിട്ടല്ലേ അമ്മ ഞാൻ വേറൊരു വീട്ടിലേക്ക് വരുന്നത്. അന്നേരം ഇവിടുത്തെ അമ്മയോടൊന്ന് അങ്ങനെയൊക്കെ പെട്ടെന്ന് പറഞ്ഞപ്പോ എനിക്കത് സത്യം പറഞ്ഞ ഉൾക്കൊള്ളാൻ പറ്റില്ല. അങ്ങനെ കുറ്റായിട്ടല്ല പറഞ്ഞേ, അമ്മ പറഞ്ഞ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞേ ഉള്ളു മനുവേട്ട. ഹോ, ശരി, ഇനി ഇതിനെ കുറിച്ച് രണ്ടുപേരും ഈ വീട്ടിൽ ഉള്ളു സംസാരിക്കണ്ട. നീ നിനക്ക് ജോലി ചെയ്യാൻ അറിയാമെങ്കിൽ അമ്മയോട് ചോദിച്ചു നീ മനസ്സിലാക്കി ചെയ്യാ. അമ്മ ഉള്ള കുറ്റവും പറയണ്ട, അവളെ പറഞ്ഞ മനസ്സിലായോ? ശരി മനുവേട്ട, എന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് തന്നെ. ഞാനിനി ഒന്നും പറയത്തില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് ഒന്നും വിളിച്ച് പറയത്തില്ല. ഞാൻ അമ്മയോട് മാസ്ക് പറയാം. അമ്മേ സോറി. എന്താ പ്രിയമോളെ, ഇത് എന്തിനാ നീ അമ്മയോട് ക്ഷമ ചോദിക്കുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല അമ്മ. എന്റെ അമ്മേനോട് ക്ഷമിക്കണം. ഞാൻ ആദ്യത്തെ ദിവസം എന്റെ അറിവില്ലായ്മ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് വിഷമമായോണ്ട് ഞാൻ എന്റെ അമ്മ വിളിച്ച് എന്തൊക്കെ വിശേഷങ്ങളെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പോയതാ. അമ്മേനോട് ക്ഷമിക്കണം, ഞാൻ ഇനി ഒന്നും പറയത്തില്ല എന്റെ അമ്മ. സോറി മനുവേട്ട, സോറി അമ്മ.
അത് ഈ ഭൂമി ക്ഷമിക്കാൻ പറ്റുന്നെങ്കിൽ അത് ഞങ്ങൾ അമ്മമാർക്ക് മാത്രമേ ആ തെറ്റുകൾ ക്ഷമിക്കാൻ പറ്റത്തുള്ളൂ. അറിയാവോ നിങ്ങൾക്ക്, എനിക്ക് രണ്ടാമക്കൾ നിങ്ങളെപ്പോലെ രണ്ട് നല്ല മരുമക്കൾ വന്നപ്പോ എനിക്ക് സന്തോഷമായി. എന്താണെന്നറിയാവോ, ഞാൻ രണ്ട് പെമ്മക്കളെയും കൂടെ അമ്മയായല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമോള് ഒരിക്കലും അമ്മയെ വെറുക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ മക്കൾ അമ്മയെ വെറുക്കാതിരുന്നാ മതി മക്കളെ. ആ ഹലോ, ആ അമ്മ പറഞ്ഞോ. ആ കുറച്ച് തിരക്കായിരുന്നു അമ്മേ, മനുവേട്ടന്റെ ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു, അങ്ങനെ അവരടുത്തൊക്കെ സംസാരിച്ചോണ്ടിരിക്കായിരുന്നു, അതാ ഫോൺ എടുക്കാൻ വൈകി. ആ സുഖാണോടെല്ലാവർക്കും? ആ ശരി, ആ സുഖമായിട്ടിരിക്കുന്നു അമ്മേ. ഓ അന്ന് പറഞ്ഞേക്കെ, ഞാൻ അന്ന് പെട്ടെന്നുള്ള വിഷമത്തിൽ ഉണ്ടായിരുന്നു പറഞ്ഞ അമ്മേ. സത്യം പറഞ്ഞ സരസ്വതി അമ്മ നമ്മളെ വിചാരിച്ചാണക്കൊന്നും അല്ല. പാവ അമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എടുത്ത അമ്മേ. ആ നനുവേട്ടനും അമ്മയും അച്ഛനും എല്ലാരും നല്ലതാ അമ്മേ. കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത് ഇവിടെ. ശരി അമ്മേ. ആ പാനി ചേച്ചി, ഞാനാ സരസ്വതി, പറഞ്ഞോ. ചേച്ചി വിളിച്ചപ്പം എനിക്ക് കുടുംബശ്രീയില് ഒരു ബുക്ക് കൊടുക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കുടുംബശ്രീ കൂടിയപ്പോ ഇവിടെ ഇരിക്കുവായിരുന്നു ചേച്ചി, ബുക്ക് അത് കൊടുക്കാൻ വേണ്ടി പോയിരുന്നേത്. ആ പ്രിയുണ്ട്, പ്രിയ മനു എല്ലാരും ഉണ്ട്. അവൾ ഇന്നലെ വീട്ടിൽ പോയിട്ട് വന്നായിരുന്നു, രണ്ടു മാസം ആയല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. ആ പ്രിയമോൾ എങ്ങനെയുണ്ടെന്നോ? ഒരു കുഴപ്പമില്ല ചേച്ചി. പനി ചേച്ചി, എനിക്ക് കിട്ടിയ എന്റെ മക്കളാ, എന്റെ പെമ്മക്കളാ എന്റെ മൂത്ത മരുമോളും എന്റെ ഇളയ മരുമോളും. രണ്ട് മക്കളെ കൊണ്ടും എനിക്കൊരു കുഴപ്പമില്ല. എന്റെ പ്രിയമോളാണെങ്കി എന്നോട് ഭയങ്കര സ്നേഹം പനി ചേച്ചി. എന്റെ ഭാഗ്യമില്ലയോ? ആ ഒരു ദിവസം കൊണ്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടു മാസമായിട്ട് ഇറങ്ങിയില്ലല്ലോ എന്റെ പൊന്നി ചേച്ചി. ഇന്ന് വാ, എന്റെ കുഞ്ഞിനെ വന്ന് കാണ്. ആ ശരി ചേച്ചി, ശരി.